ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ സംപ്രേഷണം. അതിനകത്ത് തന്നെ ഇപ്പോ ഞാൻ പറയാം, ഇപ്പൊ നമ്മുടെ ഒരു ആംനസ്റ്റി കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. ആംനസ്റ്റി 1957 മുതലൊക്കെയുള്ള ഈ ഷാപ്പൊക്കെ എടുത്തതും അതുപോലുള്ളതും അല്ലെങ്കിൽ ചെറുകിട കടകളിലൊക്കെ ആയിട്ടുള്ളത് ഇങ്ങനെ കിടക്കുകയാണ്. ആള് മരിച്ചുപോയി, ജപ്തിയായി പോയി, മറ്റുപോയി, അങ്ങനെയൊക്കെയുള്ളത് സെറ്റിൽ ചെയ്യാതൊക്കെ ഇങ്ങനെ കണക്കി കിടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു തീർക്കാൻ എന്താണെന്നൊക്കെ ഉള്ളതിനും അതിനെ ആംനസ്റ്റി ചിലത് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ ചില ആംനസ്റ്റി കൊടുത്തിട്ടുണ്ട്. ഈ അതിനകത്ത് ആംനസ്റ്റി മാത്രമല്ല, നിയമപരമായിട്ടുള്ള നടപടിക്രമത്തിൽ കൂടെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തായാലും സ്റ്റേറ്റിന്റെ താല്പര്യത്തിന് വേണ്ടി, പൊതുവിൽ കേരളത്തിന്റെ ആകെ താല്പര്യത്തിന് വേണ്ടി ഏറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ പറയുന്ന കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ട് തന്നെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അല്ല, അങ്ങനെ ഏറ്റവും കൂടുതൽ ശക്തമായ വിമർശനം എല്ലാം എല്ലാവരും പറയുന്നില്ലേ, നിങ്ങളും പറയുന്നില്ലേ, നമ്മൾ തമ്മിൽ എന്തെങ്കിലും അകലമുണ്ടോ, നമ്മളെന്തെങ്കിലും വിരോധമുണ്ടോ? അല്ല, അത് അതിനകത്ത് അങ്ങനത്തെ ഒരു കാര്യമൊന്നും ഇല്ലല്ലോ. കാരണം അത്തരം ചില കാര്യങ്ങൾ പറയുന്നു. നമ്മൾ ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഈ കാര്യത്തെ സംബന്ധിച്ചൊരു സമീപനം എടുക്കുന്നത്? നമുക്കതിനകത്ത് വ്യക്തിപരമായ ഒരു പ്രശ്നത്തിന്റെ ദേഷ്യമില്ല. ഇതിപ്പോ എന്റെ വ്യക്തിപരമായ എന്തെങ്കിലും കാര്യത്തിനാണ് ഞാൻ ചെയ്യുന്നതെന്ന് നിങ്ങൾ ആരും പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. സ്റ്റേറ്റിന്റെ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ വളരെ അപകടമാണ്. നമുക്ക് ഈ ഇത്രയും സാമൂഹ്യക്ഷേമ പെൻഷൻ 10-11,000 കോടി രൂപ, 60 ലക്ഷം പേർക്ക് കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് പണം ബാധിക്കുമ്പോൾ ഒരിടത്തല്ല, എല്ലായിടത്തും ബാധിക്കും. വലിയ തോതിൽ സാമ്പത്തികമായി നമ്മളെ ഓരോ തവണയും ഇങ്ങനെ ഞെരുക്കുകയാണ്. നമ്മളിത് ഇത്തരം കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടേ ചെയ്യാറുള്ളൂ. ഇങ്ങനെയാണ്, നമ്മളെല്ലാം കൂടി സഹകരിക്കണം. നിങ്ങളുടെ എല്ലാം സഹകരണം, നിങ്ങളുടെ ഞാൻ പറഞ്ഞത് നാട്ടിലെ എല്ലാവരുടെയും സഹകരണം വേണം. ഭരണപക്ഷവും പ്രതിപക്ഷവും അങ്ങനെ സഹകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ്, അല്ലാതെ രഹസ്യമായിട്ടൊരു കാര്യം ചെയ്യുന്നില്ല. 20 രൂപ ഇപ്പോഴും 1 ലിറ്റർ പെട്രോളിലും ഡീസലിലും പിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ കേന്ദ്ര ഗവൺമെന്റ്. നമ്മൾ ഗ്യാസിന് 1 പൈസ ഇപ്പോൾ കൊടുക്കുന്നില്ലല്ലോ, നേരത്തെ കൊടുക്കുന്ന സബ്സിഡി. നമുക്കൊക്കെ അതിനകത്ത് സത്യത്തിൽ ഇങ്ങനെ പറയാത്തത് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഓരോന്നും വരാത്തത് കൊണ്ട് അറിയുന്നില്ലല്ലോ. അത് അങ്ങനൊരു സ്ഥിതിയുണ്ട് നമ്മുടെ നാട്ടിൽ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഈ 2015-16 ബഡ്ജറ്റിൽ നിങ്ങൾ നോക്കിയാൽ മതി, ആ ബഡ്ജറ്റിൽ 1 രൂപ അന്നത്തെ ഭവന നിർമ്മാണ കാര്യങ്ങൾക്കായിട്ട് 1 ലിറ്റർ പെട്രോളിലും ഡീസലും വാങ്ങാൻ അന്നത്തെ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിലുണ്ട്. 2015-16 ഇവിടെ വല്ല കലാപം ഉണ്ടാക്കിയോ? പ്രതിഷേധം, ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ പ്രതിഷേധം എന്നൊക്കെ പറയുന്നതാണ് അതിനത്. 2015-16 1 രൂപ എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ നോക്കണം. 2015-16 പെട്രോളിന്റെ വില 1 ലിറ്ററിന് 56 രൂപയ്ക്ക് അടുത്ത, ഡീസലിന്റെ വില 1 ലിറ്ററിന് 46 രൂപയ്ക്ക് അടുത്ത. അപ്പോ അതിന്റെ ഇരട്ടിയിലധികമായല്ലോ ഇപ്പോ. അന്ന് 1 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 2 രൂപയിലധികമല്ലേ? അന്നും ഇതുപോലെ മേടിച്ചില്ല ഇതുപോലുള്ള കാര്യത്തിന്. അപ്പൊ ഞാൻ പറഞ്ഞത് ബഡ്ജറ്റിനകത്തുകൂടിയും മുമ്പൊക്കെ ആ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾ നോക്കിയ ഒരു കാര്യം കൂടി കാണാം. അരിക്ക് 1%, ആട്ട മൈദ തുടങ്ങിയ കാര്യങ്ങൾക്ക് 5% ആ ബഡ്ജറ്റ് എടുത്ത് നോക്ക്. 910 കോടി രൂപയോ 1,000 കോടിക്ക് അടുത്തയാണെന്ന് ഇത്. ഞാനിതൊന്നും ഒരു തർക്കത്തിന് വേണ്ടിയോ വാദത്തിന് വേണ്ടിയോ പറയുന്നതല്ല. പക്ഷേ ഇതിനകത്തുള്ളൊരു ഒരു ഗവൺമെന്റിന്റെയും അത് കൈകാര്യം ചെയ്യുന്നവരുടെയും ഇന്റൻഷൻ, അതിൻ്റെ ഒരു താല്പര്യം എന്താണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കാനൊരു ശ്രമം നടത്താൻ നിങ്ങൾ നോക്കുമ്പോൾ സഹായകരമാവും എന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ഇപ്പം ഞാൻ പറഞ്ഞു 70,000 കോടിയിലേക്ക് ടാക്സ് പോവും. 70,000 കോടിക്കകത്ത് വരുമ്പോഴാണ് നമ്മൾ ഇത്ര പണം വരുന്നത്. മറ്റേ 20,000 കോടിയിലോ 25,000 കോടിയിലോ താഴെ നിൽക്കുമ്പോഴാണ് അതിനകത്ത് അത്രയും വരുന്നത്. നോക്കിയാൽ മതി. ഞാൻ ഇതൊരു നേരത്തെ ആ സഭയിലെന്ന് പറഞ്ഞ ഒരു അക്കാഡമിക് ചർച്ച, അക്കാഡമിക് എക്സസൈസ്. വ്യക്തിപരമായ ഒരാളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത് ഇതൊന്നും പറയാതിരിക്കുന്നതാണ്. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് ആളുകളുടെ? ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത്തരം കാര്യങ്ങളൊരു ഡിസ്കഷൻ വരണം. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടാനുള്ളവർപ്പെടെ ഇത്തരം കാര്യങ്ങളും കണക്കുകളും വരുമ്പോൾ നമ്മുടെ പാർലമെന്റ് അംഗങ്ങൾ 18 അംഗങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് ഡേറ്റ വേണം, ഡീറ്റെയിൽസ് വേണം, അവരവിടെ ചോദിക്കണം. പാർലമെന്റിൽ നല്ല ഡിസ്കഷൻ നടക്കുന്നുണ്ടല്ലോ, കേരളവും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രിയൊക്കെ പല കാര്യങ്ങളിലും പറയുന്നുണ്ട്. അപ്പം നമ്മുടെ പാർലമെന്റ് അംഗങ്ങൾക്കും പത്രപ്രവർത്തകരെന്ന നിങ്ങൾക്കും, നിങ്ങൾ ഇവിടെ നിന്ന് അടിച്ച് കൊടുക്കുന്ന സാധനങ്ങൾ ഇന്ത്യയിലാകെ പോകുന്നതാണ്. അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ അസംബ്ലി തന്നെ ഇതൊരു വേദിയാക്കി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അല്ലാതെ അതിനകത്ത് ഇപ്പൊ പറയുന്നത് ഇത്രയും വിമർശനം ഏറ്റുവാങ്ങേണ്ടതുണ്ടോ, അല്ലെ ഇത്രയും ആക്രമണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏറ്റുവാങ്ങേണ്ടതെന്ന് ആലോചിച്ചാൽ മതി, നിങ്ങൾ ആലോചിച്ചാൽ മതി. അല്ല, കുടുംബ ബജറ്റ് ഉൾപ്പെടെ അത്രയും ബാധ്യത വരാത്ത തരത്തിലാണല്ലോ. നാട്ടിലെ ജനങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ ടെലിവിഷനിൽ ഇത് പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ടല്ലോ,
സംസ്ഥാനത്തിന് തരുന്നില്ല എന്നുള്ളത് സംസ്ഥാനം എങ്ങനെ പ്രവർത്തിക്കും, നമ്മുടെ ഈ സാമൂഹ്യ ക്ഷേമ പെൻഷനും നമ്മുടെ ബാക്കി സാമൂഹ്യ ക്ഷേമ പ്രവർത്തനവും ബാക്കിയൊക്കെ എങ്ങനെ നടക്കും എന്ന് ജനങ്ങൾ തന്നെ ചോദിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ട അന്നത്തെ ടെലിവിഷൻ ന്യൂസ് നിങ്ങൾ ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത്, ഓരോ മീഡിയയും ചെന്ന് ചോദിക്കുന്ന സമയത്ത് ജനങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മളിതിനകത്ത് വെച്ചേക്കുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും കുറച്ചോ, കേന്ദ്ര ഗവൺമെൻറ് തൊഴിലുറപ്പ് പദ്ധതിക്ക് കുറച്ചു, ഭക്ഷ്യസുരക്ഷയ്ക്ക് കുറച്ചു, മറ്റു മേഖലയ്ക്ക് കുറച്ചു, നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾക്കിടയ്ക്ക് ഏതെങ്കിലും മേഖലയിൽ അങ്ങനെ പണം കുറച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞാൻ ശരി കമ്മിറ്റി പറഞ്ഞു. സെസ് നികുതി വർധനയിൽ കേന്ദ്ര സർക്കാരിനെയും മുൻ സർക്കാരുകളെയും പഴിക്കുകയാണ് ധനമന്ത്രി. കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ വീണ്ടും ന്യായീകരിക്കുകയാണ് ഈ വർധനവിനെ. ഇത്രയും പ്രതിഷേധത്തിന്റെ ആവശ്യമുണ്ടോ എന്നും ധനമന്ത്രി ചോദിക്കുന്നു.